LDFിന്റെ 3 സിറ്റിംഗ് സീറ്റുകളടക്കം 5 സീറ്റുകൾ പിടിച്ചെടുത്താണ് പാലക്കാട്ടെ UDFിന്റെ മിന്നും വിജയം. ജനങ്ങൾ UDFിനോടൊപ്പമാണെന്ന് വീണ്ടും തെളിയിച്ചെന്ന് ത്രികോണപ്പോര് നടന്ന പാലക്കാട് വിജയിച്ച രമേശ് പിഷാരടി പറഞ്ഞു. ഒരു വീട്ടിൽ നിന്ന് MLAയും MPയും ഒന്നിച്ചുണ്ടാകുന്നതിന്റെ സന്തോഷം കോങ്ങാട് നിന്ന് KA തുളസിയും VK ശ്രീകണ്ഠൻ MPയും ന്യൂസ് മലയാളത്തോട് പങ്കുവച്ചു. ഒരു വീട്ടിൽ നിന്ന് ഒരു MLAയും ഒരു MPയും ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ്? വളരെ സന്തോഷം, അഭിമാനം. വലിയൊരു അട്ടിമറി വിജയമാണ് കോങ്ങാട് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും. കാരണം നമ്മളെല്ലാവരും UDFിൻ്റെ നേതൃത്വവും അതുപോലെ തന്നെ UDFിൻ്റെ മുഴുവൻ പ്രവർത്തകരും ആത്മാർത്ഥമായിട്ട് അവിടെ കഠിനമായിട്ടുള്ള ഒരു അധ്വാനം അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കോങ്ങാടിലെ നല്ലവരായ ജനങ്ങൾ അതിൻ്റെ ഒരു മികച്ച പിന്തുണ നമുക്ക് തന്നു. അതിൻ്റെ ഒരു വിജയമാണ് കോങ്ങാട് നിയോജകമണ്ഡലം. മന്ത്രിസ്ഥാനം പ്രതീക്ഷിക്കാവോ? മന്ത്രിസ്ഥാനം പ്രതീക്ഷിക്കാവോ? അതൊന്നും ഇപ്പോൾ നമ്മുടെ മനസ്സിലില്ല. അതൊക്കെ പാർട്ടി നേതൃത്വമാണ് ആലോചിക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ ഇപ്പോൾ കോങ്ങാട് നിയോജക മണ്ഡലം കാലങ്ങളായിട്ട് നമ്മുടെ കയ്യിലില്ലാതിരുന്ന മണ്ഡലം തിരിച്ചു പിടിച്ചു എന്നുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. പാലക്കാട് തെരഞ്ഞെടുപ്പിനെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് പാലക്കാട് MP കൂടിയായിട്ടുള്ള VK ശ്രീകണ്ഠനാണ്. അപ്പോൾ വിജയത്തിൽ വലിയ സന്തോഷം. ലോക്സഭാ മണ്ഡലത്തിൽ വലിയ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ വളരെ ശക്തമായി പ്രവർത്തിച്ച് നല്ല മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഈ നാട്ടിലെ വോട്ടർമാരായ ജനങ്ങളാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും എന്നും ഉണ്ടായിരിക്കും. വളരെ ആത്മാർത്ഥമായി ജനങ്ങളോടൊപ്പം ഇനിയും പ്രവർത്തിക്കും. അതാണ് പറയാനുള്ളത്. ഞങ്ങൾ അന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് 7 സീറ്റോളം പിടിക്കും. അതിൽ 5 സീറ്റ് പിടിച്ചിരിക്കുകയാണ്. 5 സീറ്റ് പാലക്കാട് ജില്ലയിൽ നിന്ന് കിട്ടിയിരിക്കുക. 7 ഞങ്ങൾ പ്രതീക്ഷിച്ചത്. 2 സീറ്റ് ചെറിയ വ്യത്യാസത്തിനാണ് നഷ്ടപ്പെട്ടത്. എന്തായാലും ജനങ്ങൾ ഞങ്ങളോടൊപ്പമാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുന്നു. ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ ഇനി മുന്നോട്ട് പോകും. എന്തായാലും ഇടതുപക്ഷത്തിന്റെ കോട്ട എന്ന് പറഞ്ഞിരുന്ന പാലക്കാടാണ് UDF മികച്ച വിജയം കൈവരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ രമേശ് രാമിനൊപ്പം സച്ചിൻ വെള്ളിക്കാട്, ന്യൂസ് മലയാളം.